ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു വ്ലോഗ് സ്പേസ്. വ്ലോഗ് സ്പേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ ശരണ്യ മൂവിയുടെ ഡീറ്റെയിൽ റിവ്യൂ ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങൾ അത്ര എളുപ്പത്തിൽ ആർക്കും മറക്കാനാകാത്ത ഒരു ദൃശ്യാനുഭവമാണ് തന്നിട്ടുണ്ടായിരുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങളുടെ ഡയറക്ടറായ ഗിരീഷ് ഷെഡ്ഡിയുടെ സംവിധാനത്തിൽ അനശ്വര രാജൻ, അർജുൻ അശോകൻ, നസ്ലിൻ, മമത ബൈജു എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളായി എത്തിയ ഏറ്റവും പുതിയ മലയാള സിനിമയാണ് സൂപ്പർ ശരണ്യ. വലിയ ഹൈപ്പുകളൊന്നുമില്ലാതെയാണ് ചിത്രം ഇന്ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങളുടെ ക്രൂ തന്നെയാണ് ഈ ചിത്രത്തിലും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. സൂപ്പർ ശരണ്യയിൽ ശരണ്യ എത്തുന്നത് തണ്ണീർമത്തൻ ദിനങ്ങളിലെ തന്നെ നായികയായിരുന്ന അനശ്വര രാജനാണ്. നമ്മൾ ട്രെയിലറിലും ടീസറിലും കണ്ടതുപോലെ ഇത് സൂപ്പർ ശരണ്യയുടെ കഥയാണ്. ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരിയായ ശരണ്യ തൃശ്ശൂർ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പഠിക്കാനായി വരുന്നു. പിന്നെ തുടർന്ന് കോളേജിൽ സീനിയേഴ്സിൻ്റെ റാഗിങ്ങും ക്യാമ്പസ് സൗഹൃദവും പ്രണയവും കോളേജ് തമാശകളും എല്ലാം ഇടകലർത്തി ചിത്രത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് മുന്നോട്ട് പോകുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കുറച്ച് നാടകീയ സംഭവങ്ങൾ അരങ്ങേറുന്നു. ഒരു ക്യാമ്പസ് പ്രണയത്തിൽ എന്തൊക്കെയാണോ സംഭവിക്കുക അതൊക്കെ തന്നെ ഈ ചിത്രത്തിൻ്റെ കഥയിലും സംഭവിക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ തന്നെ നർമ്മത്തിൽ ചാലിച്ച് നമുക്ക് മുൻപിലേക്ക് എത്തിക്കുകയാണ് സൂപ്പർ ശരണ്യ എന്ന ചിത്രത്തിലൂടെ. ഒരു റൊമാൻറ്റിക് കോമഡി ചിത്രമെന്ന് തന്നെ സൂപ്പർ ശരണ്യെ വിശേഷിപ്പിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് വശങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ പോസിറ്റീവായി തോന്നിയത് ചിത്രത്തിലെ കഥാപാത്രങ്ങളും അവരുടെ പെർഫോമൻസുമാണ്. സൂപ്പർ ശരണ്യ എന്ന ക്യാരക്ടറിനെ അനശ്വര വളരെ സൂപ്പറാക്കി തന്നെ അവതരിപ്പിച്ചു എന്ന് പറയാം. അതുപോലെ തന്നെ സോന എന്ന ക്യാരക്ടറായി വരുന്ന മമത ബൈജുവും വളരെ മനോഹരമായ ഒരു പ്രകടനമാണ് ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിൽ ഏറ്റവും അധികം ഹ്യൂമർ പ്രസൻറ്റ് ചെയ്തതും മമതയുടെ കഥാപാത്രം തന്നെയാണ്. പ്രതീക്ഷയ്ക്കും അപ്പുറം തന്നെയായിരുന്നു മമതയുടെ പെർഫോമൻസ്. അതുപോലെ തന്നെ വിനീത് വിശ്വ അവതരിപ്പിച്ച ഒരു വിദ്യാർത്ഥിയെ പ്രണയിക്കുന്ന അധ്യാപകൻ്റെ റോളും വളരെ നന്നായിരുന്നു. പിന്നീട് ഒരു നിഷ്കളങ്കനായ ക്യാരക്ടറിനെ അവതരിപ്പിച്ച അർജുൻ അശോകനും വളരെ മനോഹരമായിരുന്നു എന്ന് പറയാം. രണ്ടാമതായി തോന്നിയ പോസിറ്റീവ് ഈ ചിത്രത്തിലെ നർമ്മ മുഹൂർത്തങ്ങളാണ്. പ്രേക്ഷകരെ ശരിക്കും ചിരിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് നർമ്മ മുഹൂർത്തങ്ങളെല്ലാം തന്നെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. തീർത്തും റിയൽ ലൈഫ് തമാശകൾ തന്നെയാണ് ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ശരണ്യ എന്ന ക്യാരക്ടറിലൂടെ അനശ്വര ശരിക്കും അനശ്വരമാക്കിയെന്ന് തന്നെ പറയാം. മൂന്നാമത് പോസിറ്റീവായി തോന്നിയത് ചിത്രത്തിലെ ഗാനങ്ങളാണ്. അതെല്ലാം തന്നെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. സിറ്റുവേഷനുകൾക്ക് യോജിച്ച തരത്തിൽ തന്നെയാണ് ചിത്രത്തിൽ ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നാലാമതായി തോന്നിയ പോസിറ്റീവ് സിനിമാറ്റോഗ്രാഫിയാണ്. ആ ഒരു കോളേജ് ആയാലും ശരണ്യമായി ചേർന്ന് നിൽക്കുന്ന മറ്റു കാഴ്ചകളാവട്ടെ എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ആവിഷ്കരിക്കാൻ സിനിമാറ്റോഗ്രാഫിയിലൂടെ സാധിച്ചിട്ടുണ്ട്. അഞ്ചാമതായി തോന്നിയത് ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റാണ്. ആകസ്മികമായതൊന്നുമല്ല, തീർത്തും പ്രെഡിക്റ്റ് ചെയ്യാവുന്ന സ്ക്രിപ്റ്റ് തന്നെയാണ് ചിത്രത്തിൻ്റേത്. പക്ഷേ ഈ ഒരു ചിത്രത്തിനെ സംബന്ധിച്ച് അതുതന്നെയായിരുന്നു ഏറ്റവും വലിയൊരു പോസിറ്റീവായി തോന്നിയത്. അതുപോലെ തന്നെ കഥാപാത്രങ്ങളുടെ പെർഫോമൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, ആകാശ് മേനോൻ്റെ പ്രകടനം. അത് പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. ആകാശ് മേനോൻ്റെ പ്രകടനം വളരെ ഗംഭീരമായിരുന്നു. അത് ആദ്യം തന്നെയുള്ള ഇൻട്രോ ആവട്ടെ ക്യാരക്ടർ വൈസ് ആവട്ടെ തീർത്തും അടിപൊളിയെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന പ്രകടനമായിരുന്നു ആകാശ് മേനോൻ്റേത്. ഇനി നെഗറ്റീവ്സിലേക്ക് വന്നാൽ ഏറ്റവും വലിയ നെഗറ്റീവായി തോന്നിയത് ചിത്രത്തിൻ്റെ ഡ്യൂറേഷനാണ്. 3 മണിക്കൂറോളമാണ് സിനിമയുടെ ദൈർഘ്യം. ശരിക്കും ഒരു 2 മണിക്കൂറിൽ തീർക്കാമായിരുന്ന ഒരു കഥയായിട്ടാണ് എനിക്കിതിനെ തോന്നിയത്. പിന്നീട് രണ്ടാമതായി തോന്നിയ നെഗറ്റീവ് സെക്കൻഡ് ഹാഫിൽ അനുഭവപ്പെട്ട ലാഗാണ്. തീർച്ചയായിട്ടും അത് ചിത്രത്തിൻ്റെ ഡ്യൂറേഷൻ ഇത്രയും കൂടിയതുകൊണ്ട് തന്നെ ആവാം സംഭവിച്ചത്. ആ ഒരു കാര്യത്തിൽ അല്പം കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ചിത്രം കുറച്ചുകൂടി ഗംഭീരമായെന്നാണ് എനിക്ക് തോന്നിയത്. അടുത്തൊരു നെഗറ്റീവായി ഫീൽ ചെയ്ത് സെക്കൻഡ് ഹാഫിലുള്ള കഥാപാത്രങ്ങളുടെ അതിനാടകീയമായിട്ടുള്ള പെർഫോമൻസ് ആണ്. നല്ലൊരു ഒഴുക്കിൽ പോയിക്കൊണ്ടിരുന്ന കഥയിൽ പെട്ടെന്നുണ്ടായ അതിനാടകീയത അല്പം ബാഡ് ഫീലാണ് നൽകിയത്. ഇനി ഈ ചിത്രത്തെയും തണ്ണീർമത്തൻ ദിനങ്ങളെയും കമ്പയർ ചെയ്താൽ ഒരേ തലത്തിൽ പോകുന്ന ഒരു കഥയാണെങ്കിലും തണ്ണീർമത്തൻ ദിനങ്ങളാണ് ഇതിനേക്കാൾ ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. സൂപ്പർ ശരണ്യ മോശമാണെന്നല്ല അതിനർത്ഥം. കമ്പാരിസണിൽ തണ്ണീർമത്തൻ ദിനങ്ങളാണ് ഒരുപടി മുന്നിൽ നിൽക്കുന്നതാണ് എനിക്ക് തോന്നിയത്. ശരിക്കും ഫാമിലിക്കും കൂട്ടുകാർക്കുമൊപ്പം കണ്ടിരുന്ന് രസിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് സൂപ്പർ ശരണ്യ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചിത്രം കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ സേഫ്, ടേക്ക് കെയർ, ബൈ ബൈ.